വലിയൊരു വാഴയില വെട്ടിയിട്ട് ഈ ചുറ്റും വിളക്കുമൊക്കെ കത്തിച്ച് വെക്കുന്നത് മരണപ്പെട്ട ആളിന്റെ ദഹിപ്പിക്കുന്നതിന് മുമ്പ് നടക്കുന്ന ചടങ്ങുകളാണ്. இந்த கேரளாவில் நரபலி இது சொன்னா தெரியுமா உங்களுக்கு? நம்ம வீட்டில் கூட காளிமா பூஜை பண்றாரு. ஈ திருவந்தோர்தலை கேரளத்தில் வந்து என்ன தவிர ஈ பூஜை வேற யாருமே செய்யலில்ல, யாருக்கும் செய்ய முடியாது. மண்ணுப்புறம் காளியம்மா மேல ரொம்ப நம்பிக்கை இருக்கு. நீங்க எப்படி இப்படி சொல்றீங்க? எல்லாருக்கும் நமஸ்காரம். நம்ம கொச்சி கேரளத்தில் தெய்வத்தின் சொந்த நாடில் ஒருபாடு ஆச்சாரங்களும் துராச்சாரங்களும் அனுஷ்டானங்களும் വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ ദൈവം ഉണ്ടെന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടു പേർ കൊല്ലപ്പെടുകയും ചെയ്തു വിശ്വാസത്തിൻ്റെ പേരിൽ. ഒരുപാട് സമ്പത്ത് കിട്ടുന്നതിന് വേണ്ടി രണ്ട് പേരെ ഈ അടുത്തിടെ നമ്മുടെ കേരളത്തിൽ നിഷ്കരണം കൊന്നു തള്ളുകയും ചെയ്തു. നരബലി എന്നൊരു പേരും അതിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആൾ ദൈവങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് നമ്മുടെ പ്രബുദ്ധരായ മലയാളികളെല്ലാവരും തന്നെ. ഇങ്ങനെ തിരുവനന്തപുരത്ത് മണപ്പുറം കാളിയമ്മൻ എന്ന് പറഞ്ഞൊരു പൂജയും വഴിപാടും മന്ത്രങ്ങളും ഒക്കെ ചെയ്ത് ലോകത്തിന് മുഴുവൻ നന്മ വരുത്തണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി കാളിയമ്മന് ഉപാസിക്കുകയാണ് രാജരാജേശ്വരി അമ്മാൾ. எப்படி உங்களுக்கு ஞாபகம் வந்துச்சு இந்த மாதிரி, எதுக்காக இங்கே வந்தேன்? எனக்கு ரொம்ப பிரச்சனையாக இருக்கு, உடம்பு சரியில்லை, வயிறு நோவு, வேலைக்கு போக முடியாது. அதனால் என் ஃப்ரெண்ட் கிட்ட கேட்டேன், இந்த மாதிரி பிரச்சனை இருக்கு என்ன பண்ணணும். என்ன பிரச்சனை? வயிறு நோவு, ரொம்ப சுஸ்தாகுது, பாடி பெயின், அந்த மாதிரி வேலைக்கு கூட போக முடியாது, வேலைக்கு போனால் ஜாஸ்தி ஆகிடும், அந்த மாதிரி பிரச்சனை இருக்கு. மனைவிக்கு ஏதாவது பிரச்சனை இருக்கா? அவருக்கு ரொம்ப வயிறு நோய் எப்பவுமே இருக்கும். அதுக்காக இந்த மாதிரி காளியம்மன் கிட்ட வந்து எது ஹாஸ்பிட்டல் எதுவும் ட்ரீட்மெண்ட் பண்ணதுக்கு பதிலாக இந்த மாதிரி அம்மா கிட்ட வர்றதுக்கு என்ன காரணம்? நான் ஹாஸ்பிட்டலுக்கு போயின்னு இருக்கேன், 8 மாதம் ஆயிடுச்சு. கண்டினியூஸாக டாக்டரை பார்த்துன்னு இருக்கேன், டாக்டர்கிட்ட ட்ரீட்மெண்ட் வாங்கிட்டு இருக்கேன், 8 மாதம் ஆச்சு. ஆனால் போனால் எதுவும் பிரச்சனை இல்லை, இந்த ஸ்கேன் பண்ணும், அந்த ஸ்கேன் பண்ணும், அது டெஸ்ட் பண்ணும், இது டெஸ்ட் பண்ணும், டெஸ்ட் எல்லாம் பண்ணிட்டாரு. பண்ணுறதுக்கப்புறம் 2 மாதம் 3 மாதம் மெடிக்கேஷன் இருக்கும், நடிக்கும், அது ப்ராப்ளம் சால்வ் ஆகிடும். ஆனால் சிம்டம்ஸ் போயிடும், ஆனால் ப்ராப்ளம் சால்வ் ஆகாது. மீதி திரும்பி வந்துடுவா? ஆ, மறுபடியும் வந்துடும். நீங்கள் நான் கடவுள்கிட்ட அவ்வளோ இதாக டெடிக்கேட்டடா? ஆமாம், நம்ம வீட்டில் கூட காளிமா பூஜை பண்ணுறாரு. இந்த கேரளாவில் நரபலி இது சொன்னால் தெரியுமா உங்களுக்கு? அதாவது ரெண்டு பொண்ணுங்களை கொந்திருக்கோம், இந்த மாதிரி எல்லாம் விசுவாசத்தையும் உங்களை மாதிரியுள்ள ஆளுகளை தப்பான ஆள் தெய்வங்கள் சொல்லுவா, அவரெல்லாம் கூட உங்களுக்கு அது தர இது தர பணம் கொடுக்குற சொல்லிட்டு நரபலி கூட பண்ணியிருக்கோம். அதாவது ஹியூமனை கொலை பண்ணுற அளவுக்கு நம்ம கேரளாவில் ரெண்டு கேஸ் நடந்திருக்கு இது ரீசெண்டாக, அதுக்கு தெரியுமா உங்களுக்கு? பின்ன எதுக்கு நீங்கள் இந்த மாதிரி மணப்புறம் காளியம்மன் கிட்ட வரணும்? எனக்கு தெரியும் சார், நான் பேப்பரில் கூட படிச்சிருக்கேன் அந்த பார்த்து. பட் எனக்கு காளியம்மா, மணப்புறம் காளியம்மா மேலே ரொம்ப நம்பிக்கை இருக்குது. அதனால நான் என் பொண்டாட்டிக்கும் என் குழந்தைக்கும் இங்கே கூப்பிட்டு வந்திருக்கேன். நீங்கள் எப்படி இப்படி சொல்கிறீங்க? இல்லை, நான் சொல்கிறேன்னா கேரளாவில் இப்போ கண்டினியூஸாக நடந்துக்கிட்டு இருக்க நிறைய பிரச்சனை இருக்கும். இங்கே இந்த மாதிரி ஆள் தெய்வங்களும் ஆள் தெய்வங்களும் அப்படி சேர இப்படி சேர சொல்லிட்டு நிறைய ஏமாத்துறோம். அந்த மாதிரி ஒரு மணப்புறம் காளியம்மன்னா அந்த மாதிரி அளவுக்கு அது உங்களுக்கு அவ்வளோ எனக்கு நம்பிக்கை இருக்குது சார். காளியம்மா எனக்கு நம்பிக்கை இருக்குது, ரொம்ப நம்பிக்கை இருக்குது. ஆர் யூ எ டிவோட்டி ஆஃப் மணப்புறம் காளியம்மன்? யா, வி ஆர் வர்ஷிப் ஆஃப் காளி மாதா. ம், யா, எவ்ரி டைம். யூ ஆர் ஃப்ரம் டெல்லி? டெல்லி. யா. கே கரதே ஆப் ஹவுஸ் வைஃப்? எம் காம் கியா. எம் காம் கியானா? ஆப் அத்தியாவசியம் எழுத்துமாயினே അറിയാനുള്ള രണ്ട് പേര് നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ നരബലി അടക്കമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുമ്പോൾ
ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അതൊക്കെ ദൂരീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു സർക്കാർ സംവിധാനം തന്നെ നിലനിൽക്കുന്ന അവസരത്തിലാണ് ബാംഗ്ലൂരിൽ നിന്ന് രാജേഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞുമൊക്കെ ആയിട്ട് ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്ത് മണപ്പുറം കാളിയമ്മനെ കാണുന്നതിന് വേണ്ടി, തൻ്റെ ഉദര രോഗങ്ങൾ മാറ്റുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ തനിക്കുണ്ടാകുന്ന ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള നമ്മുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ തീർക്കുന്നതിന് വേണ്ടി ബാംഗ്ലൂരിൽ നിന്നും വന്നിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനും ഭാര്യയും അത്യാവശ്യം എഴുത്തുമായനെ അറിയാന്നുള്ളവർ തന്നെയാണ് തിരുവനന്തപുരത്ത് മണപ്പുറം കാളിയമ്മനെ കാണുന്നതിന് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി വന്നത്. നമ്മുടെ കേരളത്തിൽ ഈ വാഴയില, വലിയൊരു വാഴയില വെട്ടിയിട്ട് ഈ ചുറ്റും വിളക്കുമൊക്കെ കത്തിച്ച് വെക്കുന്നത് നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ മരണപ്പെടുന്ന ആത്മാക്കളെ, അല്ലെങ്കിൽ മരണപ്പെട്ട ആളിൻ്റെ ദഹിപ്പിക്കുന്നതിന് മുമ്പ് നടക്കുന്ന ചടങ്ങുകളാണ് ഈ കാണുന്നത്. നമസ്കാരം. ഇത് എന്നെ വാഴയെല്ലാം പോട്ട്, ഇത് എന്നെ എന്നെ ചടങ്ങ്? ഇത് പണ്ട്ര ഇത് വന്നിട്ട് ഒരു മനുഷ്യൻ്റെ ശരീരത്തു നിന്ന് ഒരു ബാധ ഒഴിവാക്കുകയാണെന്ന് വെച്ചാൽ ഒരു ഉയിര് പോയി അടുത്ത ഉയിരിലേക്ക് പോകുന്നു. ഇത് വന്ന് നടത്തുന്നത് ഇതൊക്കെ ദുരാചാരങ്ങളല്ലേ? അങ്ങനെ നനയ്ക്കുന്നവർക്ക് അങ്ങനതാ, വിശ്വാസം ഉണ്ടെങ്കിൽ അത് ഉന്മതാ. ഇത് കാശിയിൽ നടക്കുന്ന വിഷയമാണ്. അങ്ങനെ പാത്ത കാശിയിൽ എന്തിനും പണത്തിനെ എഴിച്ചു വിടണോ? അത് ഗവൺമെന്റ് അംഗീകരിച്ച തന്നെ എത്ര പണങ്ങൾ എഴിഞ്ഞു പോകുന്നു. നമുക്ക് അങ്ങനത്തെ ഉള്ള ഒരു വസതി ഇല്ല. മനുഷ്യനെ നമുക്ക് എരിക്കാൻ പറ്റില്ല, കൊല്ലാനും പറ്റില്ല. അപ്പോൾ അതുങ്ങളുടെ ജീവൻ ഒഴിവാക്കാൻ വേണ്ടി, ശരീരത്തുള്ള പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി കാശിയിൽ ചെയ്യുന്ന മാതിരി ഇവിടെ വെച്ച് വാഴയിലെല്ലാം അവനെ കടത്തി വെള്ളത്തുണി മൂടി ഒരു മനുഷ്യൻ ഇറക്കുന്നതിനൊക്കെ എന്തെല്ലാം ചടങ്ങ് ചെയ്യണമോ അതെല്ലാം ചടങ്ങ് ചെയ്ത് ഈ ഇരിക്കുന്ന നാരിയലെല്ലാം അവനെ വെട്ടുന്നതിന് പകരമായി എല്ലാ നാരിയലും വെട്ടി മുറിച്ച് അവനെ ഉണരണം. ഇത് ഇന്ത്യ തിരുവനന്തപുരത്ത് നിന്നല്ല, കേരളയിൽ വന്ന് ഇത് ചെയ്യുന്നത് വന്ന് അപൂർവം, ആരുമേ ചെയ്യ മാട്ടേ. ഇത് കാശിക്ക് മട്ടുന്താ, അഘോര സംബന്ധമുള്ള ഒരു മട്ടുന്താ ഈ വിഷയം ചെയ്യുക. വേറെ ആരുമേ ഇതിൽ കൈവെക്കാൻ മാട്ടെ. എന്നാ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയമാണ്, ഇത് തിരുമ്പി നമ്മളെ അടിക്കും. എന്നാലെ ഈ തിരുവനന്തപുരത്തല്ല, ഈ കേരളത്തിൽ വന്ന് എന്നെ തവറെ ഈ പൂജ വേറെ ആരുമേ ചെയ്യലില്ല, ആർക്കും ചെയ്യാൻ മുടിയാതെ. എന്നെല്ലാം അങ്ങ് പഠിത്തപ്പോ കൊഞ്ചം കൊഞ്ച നേരം പഠിത്തിരുന്നില്ല. എന്നെല്ലാം ഉങ്ങൾക്ക് ഞാപകം വന്നിരുന്നു? സ്റ്റാർട്ടിംഗിലെ കൊഞ്ചം ഭയായിരിച്ചു. എന്നെ ഭയം തരല്ല, ഒരു മാതി ഭയായിരിച്ചു. അതുക്കപ്പുറം കൊഞ്ചം സഫൊക്കേഷൻ കൂടെ ആയിരിച്ചു, ലൈക്ക് ബ്രീതിങ് കൊഞ്ചം ടൈറ്റ് ആയിരിച்சு, ബ്രീതിങ് പ്രോബ്ലം മതി. அப்புறம் சாண்டிங் பண்ணது ஸ்டார்ட் பண்ணிட்டேன். மாத்தா சாண்டிங் பண்ணது ஸ்டார்ட் பண்ணிட்டேன். அதுக்கப்புறம் கொஞ்சம் மனசு ரிலாக்ஸ் ஆயிடுச்சு. மறுபடி இன்னொரு வாட்டி கொஞ்சம் பயம் வந்துச்சு. மீண்டும் மீண்டும் பயம் வந்துருச்சு. செகண்ட் டைம் கூட வந்துச்சு. அதுக்கப்புறம் நான் வேண்டிக்கிட்டேன், எனக்கு சக்தி கொடுங்க, எனக்கு நல்லா பார்த்துக்கோங்க, உங்ககிட்ட வந்திருக்கேன். அதுக்கப்புறம் மனசு ரிலாக்ஸ் ஆயிடுச்சு. இப்போ இப்போ பயம் எதுவும் இல்லையா? இந்த மாதிரி ஒரு பூஜை பண்ணும்போது இது எங்க? நான் கேரளால பிறந்தவன், நான் இதுவரைக்கும் இந்த மாதிரி பூஜை பார்த்தது கேரளால வந்து அப்படி யாரும் பண்ண மாட்டேன். எப்படி வந்து அவனுக்கு உயிருக்கு ஆபத்து இருந்துச்சு, அவனும் இங்கே தான் இல்லை, பல இடத்தும் போயிட்டு தான் இங்கே வந்திருக்கு.
അപ്പോൾ എന്തെല്ലാം പണിയിട്ട് അവനക്ക് ശരിയായിട്ടില്ല, അവനക്ക് നമ്പിക്ക, അവനക്ക് അന്ത കാളിയമ്മൻ അവനെ കാപ്പാത്തിട്ട് എനിക്ക് അമ്മൻ വന്ന് എന്താ ചൊല്ലിയിരിക്കോ അത് ഞാൻ പണി കൊടുത്തിരിക്കും. അവനക്ക് സത്ത് പൊഴച്ച് വന്ന മാതിരി ഒരു ഫീലിംഗ് കണ്ടിപ്പോൾ അവനക്ക് ഇരിക്കും. നിങ്ങളത് അവൻ്റെ അടുത്തേ കേൾക്കാം. അത് എന്തൊരു കെട്ടതും അവനക്ക് ഇനിമേ മരണം വരെയും നടക്കാതെ മരണത്തെ മരണത്തെ എന്തായിരുന്നാലും നമുക്ക് ആർക്കും തടയാൻ സാധിക്കില്ല. എന്നാൽ മനുഷ്യന്റെ ജീവിത വിശ്വാസങ്ങൾ മരണത്തിന് ആർക്കും തടക്കാൻ മുടിയാതെ, അത് ദൈവം എഴുതിയതാണ്. മരണവും ജനനവും, ജനനത്തൊക്കെ നമ്മുടെ ഇഷ്ടം മാതിരി ചെയ്യാം, മരണത്തിന് അത് ചെയ്യാൻ മുടിയാതെ. അതോ അവൻ്റെ പ്രശ്നങ്ങളും അവൻ്റെ ഉയരിൽ ശരീരത്തിരിക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളും അതെല്ലാം ഒഴിവാക്കി അവനക്കൊരു നല്ലൊരു മുന്നേറ്റം കൊടുക്കാൻ മുടിയും. വിശ്വാസത്തോടെ കേരളത്തിൽ അങ്ങനെ അധികം ആരും കാണാത്ത, കേൾക്കാത്ത, അറിയാത്ത ഒരു പൂജയാണ് ആത്മശാന്തി എന്ന് പറയുന്ന പൂജ. അത് കാശിയിലും രാമേശ്വരത്തും ഒക്കെയാണ് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത്. അതിപ്പോൾ കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ് രാജരാജേശ്വരി അമ്പാൾ മണപ്പുറം കാളിയമ്മൻ്റെ അനുഗ്രഹത്തോടുകൂടി. ഒരുപാട് പേർക്ക് നന്മ ചെയ്യാൻ വേണ്ടി മാത്രം. അമ്മ അപ്പിടിതാ ഇത്രയും കാലമാണ്, 35 വർഷമാച്ച്. എനിക്ക് 10 വയസ്സുള്ളപ്പം വന്നതാ. പലവരും പലതും പേശിയാലും ഞാൻ ആരാന്നുള്ളത് എൻ്റെ കാളിയമ്മനക്കും തെരയും, എന്നെ നമ്പി വരുന്ന മക്കൾക്കും തെരയും. നല്ലതേ നടക്കൂ, കെടുത്തലും നമ്മൾ എടുക്കലില്ല. എന്തായിരുന്നാലും നമ്മുടെ നാട്ടിലുള്ള ഈ നരബലി പോലുള്ള ദുരാചാരങ്ങളും മറ്റും അവസാനിപ്പിച്ച് ഇതുപോലെ ലോകത്തിന് മുഴുവൻ നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യത്തോടുകൂടി മനസ്സിന് നന്മ വരണം, എല്ലാവർക്കും നന്മ വരണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി തൻ്റെ കർമ്മം ചെയ്യുകയാണ് മധുര മണപ്പുറം കാളിയമ്മൻ രാജരാജേശ്വരി അമ്പാൾ എന്ന ഈ ഒരു വനിതാ രത്നം. നന്ദി, നമസ്കാരം.